Hi, hello. Good Shepherd International School, Adava, GSIS, എന്ന ഊട്ടിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂൾ 41 വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു ഫൗണ്ടർ ഡോക്ടർ പി സി തോമസിന്റെ മനസ്സിൽ മുട്ടിട്ട ആ സ്വപ്നം? ഫ്രണ്ട്സിനോട് ഞാൻ പറയുമായിരുന്നു, ഞാൻ എൻ്റെ കരിയർ ഒരു ടീച്ചറായിട്ടായിരിക്കും, എന്നിട്ട് കുറേ വർഷം ജോലി ചെയ്തിട്ട് ഞാനൊരു സ്കൂൾ തുടങ്ങും. അവിടെ ഇതെല്ലാം ഒരു കുട്ടിക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഞാൻ പ്രൊവൈഡ് ചെയ്യും. അവരൊക്കെ ഒരു ഒരു തമാശയായിട്ടെടുത്തു, പുച്ഛമായിട്ടെടുത്തു. കുറേ പേര് ഇപ്പോഴും ഇവിടെ വരാറുണ്ട്, ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും ആഗ്രഹം സാധിച്ചല്ലോ, അതൊരു വലിയ കാര്യമായിരിക്കും. അതെ, നീണ്ട 41 ആണ്ടുകൾക്ക് ശേഷം ഇന്ത്യയിലെ മികച്ച സ്കൂളുകളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ അതിൽ ഒറ്റയക്കങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായും ഈ ഏറ്റുമാനൂരുകാരൻ നട്ടുവളർത്തിയ കൊച്ചു ചെടി ഒരു വടവൃക്ഷമായി പടർന്നു നിൽക്കുന്നത്. അറിവായി, തണലായി, നാളെയുടെ പ്രതീക്ഷയായി. ഐഎസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും പോകുന്നത്. പ്രകൃതി രമണീയമായ നീലഗിരി ജില്ലയിലെ ഊട്ടിയിലാണ് ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂൾ എന്ന ഗുരുകുലം പ്രവർത്തിക്കുന്നത്. ഗുരുകുലം എന്ന പൗരാണിക ഭാരതീയ വിദ്യാഭ്യാസ രീതി പോലെ ആഗോള കാഴ്ചപ്പാടും ആധുനിക സാങ്കേതിക വിദ്യയും ചേർത്ത് വെച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്നിച്ച് താമസിച്ച് അധ്യയനവും അധ്യയനാനുബന്ധ പ്രവർത്തനങ്ങളും നടത്തുന്ന സ്ഥാപനം. ഒരു വിദ്യാർത്ഥിയുടെ എല്ലാ വിധത്തിലുള്ള അറിവിനെയും കലാകായിക താൽപ്പര്യങ്ങളെയും പരിപോഷിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുന്ന രീതിയിലാണ് ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂളിൽ അഥവാ GSIS പഠന രീതികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സ്കൂൾ തുടങ്ങണം, എന്തെങ്കിലും ഗൈഡ് ലൈൻ കിട്ടിയിട്ടുണ്ടോ? ദർ ഈസ് നോ എൻഡ് ടു പെർഫെക്ഷൻ, അതിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്തെല്ലാം പുതിയ പുതിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ, അതിപ്പോൾ നമ്മൾ ഒരിടത്ത് പോയി പഠിക്കുന്നതല്ല, അല്ലെങ്കിൽ ഒരു കൺസൾട്ടന്റിനെ വെച്ചിട്ട് പഠിച്ച് ചെയ്യുന്നതല്ല. നമ്മൾ ഒരു ഞങ്ങൾക്കൊരു നല്ല ടീമുണ്ട്, ആ ടീമുമായിട്ട് ഞാൻ എപ്പോഴും ഡിസ്കസ് ചെയ്യും. ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മീറ്റിംഗ് ഉണ്ട്, ഞങ്ങളെല്ലാവരും അക്കാഡമിക് കൗൺസിൽ എന്ന് പറയും. അപ്പം പുതിയ പുതിയ ഐഡിയാസ് വരും, ഒന്നത്. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ അഫിലിയേഷനാണ്, രണ്ട് ബോർഡിന് വളരെ പ്രയാസമുള്ള രണ്ട് ബോർഡ്, ഒന്ന് കൗൺസിൽ ഓഫ് ഇൻ്റർനാഷണൽ സ്കൂൾസ്, പിന്നെ നിയാസ്. ഈ രണ്ട് അഫിലിയേഷൻസും ഒത്തിരി ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പം ടീച്ചേഴ്സിനെല്ലാം മൺഡേയും പ്രൊഫഷണൽ ഡെവലപ്മെൻ്റ് ഉണ്ട്, അവർ തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഓരോരുത്തരും ഓരോ പ്രസന്റേഷൻ കൊടുക്കണം. നമുക്കറിയാം, ലോകത്തിലെ മികച്ച സ്കൂളുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂൾ എന്ന പേര് അതിൽ കാണാൻ കഴിയും. ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ പ്രവേശനം സിദ്ധിക്കുന്ന വിദ്യാർത്ഥികൾ കൂടുതലും GSIS സംഭാവനയാകുന്നത് യാദൃശ്ചികമല്ല. മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും കൃത്യമായ പ്ലാനിങ്ങിന്റെയും ശിക്ഷണത്തിന്റെയും മികവ് തന്നെയാണ് അതിന് കാരണം. പലർക്കും സ്കോളർഷിപ്പോടെയാണ്
തുടർ വിദ്യാഭ്യാസ അവസരങ്ങൾ ലഭിക്കുന്നതെന്നും ഡോക്ടർ പി സി തോമസ് എടുത്തു പറയുന്നു. ഇന്റർനാഷണൽ സ്കൂളിൽ വെളിയിൽ നിന്ന് സ്റ്റുഡൻസ് വന്ന് പഠിക്കുന്നുണ്ട്. അപ്പം അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ അവർക്കൊരു ട്രബിൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൗൺസിലിംഗ് സെഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആക്ച്വലി അഡ്മിഷൻ്റെ സമയത്ത് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അറിയാം കുട്ടികൾക്ക് എന്താണ് ഏരിയ ഫോക്കസ് ചെയ്ത് കൊടുക്കേണ്ടത്, എക്സ്ട്രാ കോച്ചിങ് വേണ്ടത്. അത് നമ്മൾ നോട്ട് ചെയ്ത് അതിനനുസരിച്ച് ടീച്ചേഴ്സിനോട് പറഞ്ഞ് ഫോളോ അപ്പ് ചെയ്ത് പ്രിപ്പയർ ചെയ്യവരെ. ഇപ്പോൾ ഉദാഹരണത്തിന് തായ്ലൻഡിൽ നിന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, ആൽഫബറ്റ് അറിയാത്ത ഒരു കുട്ടി ഇവിടെ വന്നു കുറേ വർഷം മുമ്പ്. ആ കുട്ടി ഞാൻ വിളിച്ച് ഗൈഡൻസ്, നല്ല ബ്രില്യൻ്റ് ആയിരുന്നു, ഇംഗ്ലീഷ് അറിയില്ല എന്നൊരൊറ്റ കുഴപ്പമുള്ളൂ, അല്ലാതെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളു. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഗൈഡ് ചെയ്ത് പലയിടത്തും അഡ്മിഷൻ കിട്ടി. ഗുഡ് ഷെപ്പേർഡ് ഇൻ്റർനാഷണൽ സ്കൂളാണ്. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്. അപ്പം അതിൽ നിന്ന് ഇതിൻ്റെ ഒരു യുണീക്നെസ് അല്ലെ എന്തെല്ലാം ഒരു ക്വാളിറ്റീസ് എടുത്തു പറയാൻ പറ്റും? ബ്രിട്ടീഷ് സിലബസ് ഉണ്ട് ഇവിടെ, IGCSE, പിന്നെ IB കരിക്കുലം, അതിനൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ നല്ല മെഡിക്കലായിട്ട് വരും. അവർ ഒരു ഫോറിൻ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്താൽ അവർക്ക് അഡ്മിഷൻ ഷുവറായിട്ട് കിട്ടും. അക്കാദമിക് വിജയങ്ങളിൽ മാത്രമല്ല, സാമൂഹ്യപരമായും വ്യക്തിപരമായും ഉത്തരവാദിത്വ ബോധമുള്ള ഒരു പൗരനെ വാർത്തെടുക്കൽ കൂടിയാണ് GSIS ചെയ്യുന്നത്. അതിവിടെ തന്നെ ചുറ്റും ഒത്തിരി ട്രൈബൽ വില്ലേജസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ സൺഡേ ഏതെങ്കിലും വില്ലേജിൽ പോയി ഹെൽപ്പ് ചെയ്യും. പൂറായിട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൊണ്ടുപോകും, നമ്മൾ തന്നെ ബേക്കറി നിന്ന് ഉണ്ടാക്കി കൊടുക്കും. ഓരോ ശനിയാഴ്ച വന്ന് പറയുകയാണ്, ഞങ്ങൾ നാളെ ഇന്ന സ്ഥലത്ത് പോവുകയാണ്, 50 പേർക്കുള്ള ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും. കുട്ടികൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അവരത് കൊണ്ടുപോയി കൊടുത്താൽ മതി. പിന്നെ അതെന്തിനാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് ചോദിച്ചാൽ, ഈ ഇവരൊക്കെ ഒരുമാതിരി അഫ്ലുവൻറ്റ് ഫാമിലീസ് എന്നാണ് വരുന്നത് നമ്മുടെ കുട്ടികൾ. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ സുഖം കണ്ടിട്ടുള്ളൂ. അപ്പം ഈ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി കൊടുക്കാനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അവരൊരു വർഷത്തിൽ 5 ദിവസമെങ്കിലും പോയി വില്ലേജിൽ പോയി താമസിക്കും. പോർ വില്ലേജിൽ പോയി താമസിച്ച് അവരുടെ വീട് ക്ലീൻ ചെയ്ത് അവർക്ക് വേണ്ട തുണികൾ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരു സോഷ്യൽ സർവീസ്. ഉദാഹരണം എന്തിനാ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ വേറൊരു കാരണം, ഇപ്പം അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ചെന്നാൽ അവർ മാർക്സ് നോക്കും, ഇത്ര ഗ്രേഡുണ്ട്, നല്ല ഹയർ ഗ്രേഡ് ഉണ്ടെന്ന് നോക്കും. പക്ഷെ അതിൻ്റെ കൂടെ നോക്കുന്ന വേറൊരു കാര്യം കമ്മ്യൂണിറ്റി സർവീസ് ചെയ്തിട്ടുണ്ടെന്നാണ്, സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ്. അതിനാണ് കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കുന്നത്. ഹോം എവേ ഫ്രം ഹോം എന്ന പദം അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് GSIS-ന്റെ പഠനവും താമസവും. ആദ്യം മുതലേ തന്നെ സ്കൂളിൽ ഒരു റെസിഡൻഷ്യൽ സ്കൂൾ അങ്ങനെ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാവരും ബോർഡേഴ്സ് ആണ്. യെസ് വി ആർ പ്രൗഡ് ടു സേ ദാറ്റ് വി ആർ ദി ഓൺലി ഫുള്ളി റെസിഡൻഷ്യൽ സ്കൂൾ ഇൻ ഇന്ത്യ ദാറ്റ് വി നോ ഓഫ്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ മക്കളും ടീച്ചേഴ്സ് പിള്ളേർ എല്ലാവരും സ്കൂളിൽ തന്നെ താമസിച്ചാണ് പഠിക്കുന്നത്. സോ വി ഹാവ് ഹാഡ് ദാറ്റ് പാറ്റേൺ റൈറ്റ് ഫ്രം ദ ബിഗിനിങ് മെയിൻലി ടു മെയിൻറ്റെയിൻ യൂണിഫോമിറ്റി ഇക്വാലിറ്റി and to give the best to all children under our care. സ്കൂളിന്റെ സ്വന്തം കൃഷിയിടങ്ങളിൽ സ്വന്തം കാറ്റിൽ ഫാമിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പച്ചക്കറികളും പാലും പാൽ ഉൽപ്പന്നങ്ങളുമാണ് കുട്ടികൾക്ക് ഭക്ഷണമായി എത്തുന്നത്. തികച്ചും ഓർഗാനിക്കായ ആഹാര രീതി. ഒരു 5-സ്റ്റാർ ഹോട്ടലിനെ വെല്ലുന്ന കിച്ചൺ സൗകര്യങ്ങളും വിശാലമായ ഡൈനിങ് ഹാളും ബൂഫേ വിതരണ രീതിയും
വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നു. The main thing I felt that Good Shepherd has given me was confidence. I'm the second child and I came from a house where I was all alone most of the time, which was a big issue for me, and hence my parents put me here so I get to be around students my age, and that brought out a lot of qualities in me, and I had the ability to talk, I had the ability to understand people better. Living with people makes a big difference for me. From my background, I wasn't a very great student, and when I came to the school I was quite homesick. And I just wanted to go back home, and I didn't want to accomplish much at all. They like involved me in a lot of things, and I was so busy, and I quickly forgot all my grief about my family and my home. So I've never been a prefect before, and then this happened. പഠനത്തിൽ മാത്രമല്ല co-curriculum activitiesലും GSIS students ഒട്ടും പിന്നിലല്ല. വിദ്യാർത്ഥികളുടെ സമയം ഒട്ടും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന പഠനാനുബന്ധ പരിശീലനങ്ങളും പ്രവർത്തനങ്ങളും അധ്യയനത്തെ കൂടുതൽ എളുപ്പമാക്കുന്നു. ഒരു കുട്ടി ചേരുമ്പോൾ തന്നെ ഞങ്ങൾ ചോദിക്കും ഏത് ഇൻസ്ട്രുമെന്റിലാണ് താല്പര്യം. മിക്കവാറും പേര് എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടാകും, പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഇന്നത് പഠിച്ചുകൂടെ എന്ന്. അപ്പം അങ്ങനെ അവർ ചെറുപ്പം മുതലേ ഇത് പഠിക്കും. പിന്നെ നമ്മൾ ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിൻ്റെ എക്സാമിനേഷൻ നടത്തുന്നുണ്ട്. അത് ലാർജ് നമ്പറാണ് അറ്റൻഡ് ചെയ്യുന്നത്. 400 ചിലാണ് കുട്ടികൾ ആ എക്സാമിനേഷൻ എഴുതുന്നുണ്ട്. ഇറ്റ്സ് എ വെരി ലാർജ് നമ്പർ. പിന്നെ ഉള്ള ഗുണം വെച്ചാൽ ഈ കുട്ടികൾ നമ്മളുടെ കോമ്പറ്റീഷൻസ്, നമുക്ക് എല്ലാ വർഷവും കുറേ കോമ്പറ്റീഷൻ ഉണ്ട്, മ്യൂസിക്കിലും തിയേറ്ററിക്കൽ എല്ലാത്തിനും കോമ്പറ്റീഷൻ. അപ്പം അവർ എന്തേരെ എക്സൽ ചെയ്യാൻ പറ്റുമോ അത്രയും എക്സൽ ചെയ്യും. അപ്പം കഴിവില്ലാത്തവരും തന്നെത്താൻ ഒരു കഴിവ് ഡെവലപ്പ് ചെയ്യും. അതാണ് ഓരോ വിദ്യാർത്ഥികളുടെയും സവിശേഷതകൾ തിരിച്ചറിഞ്ഞ് തികച്ചും വ്യക്തിപരമായ ശ്രദ്ധ കിട്ടുന്ന രീതിയിലുള്ള അധ്യാപനം ഓരോ കുട്ടിയെയും തേച്ചു മിനുക്കി തിളക്കമുള്ളതാക്കി മാറ്റാൻ ഏറെ സഹായിക്കുന്നു. Good Shepherd International School gave me many opportunities to show my inside talents and actually show other people that I can do many other things. Example, music, I'm in grade 6 vocals, and in drums I'm in grade 2, and in strings I play violin. Also in sports, I get to play many other sports and have inter-school competitions with other schools to show other people also that Good Shepherd International School trained the students well and that we can get first place in many things. മികച്ച യോഗ്യതകളും ഉന്നത പരിശീലനവും സിദ്ധിച്ച അധ്യാപകരുടെ ഒരു നിര തന്നെയുണ്ട് ഗുഡ് ഷെപ്പേർഡിൽ. സ്റ്റാഫ് സ്റ്റുഡൻറ് റേഷ്യോ നോക്കിയാൽ 1:4 ആണ്. അത് വേറെ ഒരു സ്കൂളിലും ഇല്ലയെന്ന് ഞാൻ ചലഞ്ച് ചെയ്യാം. കാരണം വളരെ ഡിഫിക്കൾട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ. അതിനനുസരിച്ച് സ്റ്റാഫിനെ കൂട്ടണം ഒന്നത്. പിന്നെ ഈ കുട്ടികൾ പിന്നെ അറബ് കൺട്രീസ് എന്നാണ് കൂടുതൽ പേര്. പിന്നെ NRI സ്റ്റുഡൻസ് USAയിലും UKയിലും കാനഡ, ജർമ്മനി, ഓസ്ട്രിയ അങ്ങനെയുള്ള കൺട്രീസിലൊക്കെ ജോലി ചെയ്യുന്നവർ ഇവിടെ കുട്ടികളെ കൊണ്ടുവന്നാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ മെയിൻ കാരണം, ഒറ്റ കാരണം ഞാനെടുത്ത് ചോദിച്ചാൽ ഇവിടെ കിട്ടുന്ന എഡ്യൂക്കേഷൻ്റെ ഗുണമാണ്. ടീച്ചേഴ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ്
എങ്ങനെയാണ്? പേഴ്സണൽ അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുക്കാറുണ്ടോ? കംപ്ലീറ്റ് എല്ലാ ടീച്ചേഴ്സും അങ്ങേയറ്റം പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു ജോലിയാണ് അത് എൻഷുർ ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മൾ 20 കുട്ടികളെ കൂടുതൽ ഒരു ക്ലാസ്സിൽ വെക്കാറില്ല, മാക്സിമം 20. പ്രൈമറി സ്കൂളിൽ നിന്ന് സ്റ്റുഡൻസിന് എല്ലാ ഓപ്പർച്യൂണിറ്റീസും കാണിച്ചു കൊടുത്ത് സീനിയർ സ്കൂൾ വരുമ്പോഴത്തേക്ക് അവരേതെങ്കിലും ഒരു സ്പോർട്സ് ആൻഡ് ഗെയിംസ് സെലക്ട് ചെയ്ത് അതിൽ സ്പെഷ്യലൈസ് ചെയ്ത് അതിൽ നല്ല പെർഫോമൻസ് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഒരു വലിയ കോച്ചസിൻ്റെ ഒരു വലിയ ഡിപ്പാർട്ട്മെൻ്റ് തന്നെ ഈ സ്കൂളിലുണ്ട്. 45 കോച്ചസാണ് ഈ സ്കൂളിൽ രണ്ട് ക്യാമ്പസും ചേർന്നിട്ട് സ്പോർട്സ് ഡെവലപ്മെൻറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അതും എല്ലാ സ്പോർട്സ് ആൻഡ് ഗെയിംസിലും ഞങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റുകളുണ്ട്. അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിലുള്ള കോച്ചസുണ്ട്, പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടായ LNIP ഗ്വാളിയർ എന്നുള്ള കോച്ചസുണ്ട്. അപ്പോൾ ചിൽഡ്രൻ ആക്ച്വലി ഗെറ്റ് സ്പെഷ്യലൈസ്ഡ് കോച്ചിങ് ഇൻ വിച്ച് എവർ സ്പോർട്സ് ആൻഡ് ഗെയിംസ് ദേ ലൈക്ക്. സ്കൂളിലെടുത്താലുള്ള ആക്ടിവിറ്റീസ് എല്ലാം നോക്കിയാൽ, മൊത്തത്തിൽ നോക്കിയാൽ മ്യൂസിക്, സ്പോർട്സ്, ഗെയിംസ്, ഡ്രമാറ്റിക്സ്, അങ്ങനെ നമ്പർ ഓഫ് ആക്ടിവിറ്റീസ് നോക്കിയാൽ അതെല്ലാം പഠിപ്പിക്കണമെങ്കിൽ ഔട്ട്സൈഡ് ദ ക്ലാസ് അവേഴ്സ് അതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ടൈം വേണം. അപ്പോൾ ഈ ഡേ സ്കോളേഴ്സ് എന്ന് പറഞ്ഞാൽ അതിനുള്ള ടൈം കിട്ടില്ല നമുക്ക്. പിന്നെ ഡിസിപ്ലിൻ, ഞാൻ പല ഡേ സ്കൂൾസിനെയും എനിക്കറിയാം, പേഴ്സണലായിട്ട് എനിക്കറിയാം. ഈ ഡേ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർ പലതും സ്കൂളിൽ കൊണ്ടുവരും, അത് ഈ ബോർഡേഴ്സിന് അത് ഇൻഫ്ലുവൻസ് ആകും, പല ഇൻഡിസിപ്ലിൻസ് നടക്കുന്നുണ്ട്, എനിക്കറിയാം, പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ സ്കൂൾ തുടങ്ങി അന്നേരം ഞാൻ നിശ്ചയിച്ചു ഇത് ഫുള്ളി റെസിഡൻഷ്യലായിരിക്കും, സ്റ്റാഫും സ്കൂളിൽ തന്നെ താമസിക്കും. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് 24 hours ഇവിടെ ആൾക്കാരുണ്ട്. 5 minutes കൊണ്ട് വേണമെങ്കിൽ എനിക്കൊരു അസംബ്ലി കൂട്ടാൻ പറ്റും. പഠനത്തിന് സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകൾ, റെഫറൻസിനും വായനയ്ക്കുമായി വിശാലമായ ലൈബ്രറി സൗകര്യങ്ങൾ GSIS പ്രത്യേകതകളാണ്. My job as a library captain is basically to monitor activities that are done in the library, which is very interesting for me because I enjoy reading books. And this school, I feel compared to other schools, it has more resources in the library. And the variety of books from fiction to non-fiction, historical to dystopian, it has everything. And I love the library in school. Otherwise in school, I like my dormitory lifestyle where, because I'm in 12th grade, I live in a cubicle with supposed to stay away from my parents and not be with my family in general. However, I actually thought that I would be pretty a lonely child, not having many friends and not being able to do my work like precisely due to the fact that I was away from my whole family. On the other hand, I was actually wrong, completely wrong, as I was bombarded with a lot of sports facilities, activities, opportunities, and also musical tests and examinations. My life in Good Shepherd is very interesting, and that I learned that every bad experience is another lesson towards life. What I also learned is that we should all be an all-rounder, as there are so many activities and sports here available. I can learn different languages such as
my SL is French, and I learnt it very, very well. I like the Dom parents, how the teachers behave to us. They are so kind, as if they are our parents. They don't leave us alone anywhere. They always be with us, except for when we are sleeping. I'm Lashika, and I'm from Sierra Leone, West Africa. Living in a poor country, I was never exposed to any musical instruments, or I never had the opportunity to play an instrument which I really liked or which I really wanted to pursue. But after coming to this school, I joined last year. After coming to this school, musical instruments were piled in front of me. All the instruments were just kept in front of my eyes. I could play whichever one I want. I chose to play the drum kit because it fascinated me the most. And in 1 year, I'm currently going to give my grade 4 TCL London examinations. The academic program that we offer in Good Shepherd International School is both the international curriculum and the Indian curriculum. Our academic program is quite challenging, but a balanced one. The international curriculum that we offer in Good Shepherd International School is by the Cambridge Assessment International Examinations and the International Baccalaureate Diploma Program. Curriculum that we offer is the Cambridge Primary, Cambridge Secondary, and the IGCSE examinations. We are also accredited to the Council of International Schools and also to the British Council International School Award. ഇന്ത്യയിൽ അധികം പരിചയമില്ലാത്ത ഫിനിഷിംഗ് സ്കൂൾ എന്ന ആശയവും ഡോക്ടർ പി സി തോമസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി എൽസമ്മ തോമസിനാണ് ഈ വിദ്യാലയത്തിൻ്റെ ചുമതല. 15 years back, when our daughter finished 12th standard, we thought of sending her to a finishing school in Switzerland. So we had a tour of Switzerland. We visited about family tour. ഒരു നാല് ഫിനിഷിംഗ് സ്കൂൾ ഞങ്ങൾ വിസിറ്റ് ചെയ്തു. വെൻ വി വിസിറ്റഡ് ദ ഫോർത്ത് ഫിനിഷിംഗ് സ്കൂൾ, വി റിയലൈസ് ദാറ്റ് ഇറ്റ് ഈസ് നോട്ട് വർത്ത് ഇറ്റ്. ഇറ്റ് വാസൻ്റ് എനിത്തിങ് ഗ്രേറ്റ്. ആൻഡ് ഓൾസോ വൺ ഓഫ് ദ സ്റ്റുഡൻസ് ടോൾഡ് അസ് ഡോണ്ട് വേസ്റ്റ് യുവർ മണി ആൻഡ് ടൈം ടു കമൻഡ് വിത്ത് യുവർ ഡോട്ടർ ഹിയർ. So we thought of starting, later on we thought of starting our own finishing school in India. So we had all the infrastructure in our Good Shepherd International School. That is how the idea came to our mind. So we came back, we started the finishing school in 2003. ഫിനിഷിംഗ് സ്കൂൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. അതെ. പക്ഷേ എത്രത്തോളം അത് ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതൊരു സക്സസ്ഫുൾ ആവുമോ എന്നൊക്കെ തോട്ട് എങ്ങനെയായിരുന്നു ആ സമയത്ത് അത് തുടങ്ങുമ്പോൾ? വെൻ വി സ്റ്റാർട്ടഡ് ദ ഫിനിഷിംഗ് സ്കൂൾ, വി ഡിൻ ഹാവ് ഓൾ ദിസ് ഇൻഫ്രാസ്ട്രക്ചർ, വി ഡിൻ ഹാവ് ഓൾ ദിസ് കോഴ്സസ് വിത്ത് അസ്. സോ വി സ്റ്റാർട്ടഡ് വിത്ത് 12 സ്റ്റുഡൻസ് ഇൻ ദ ഫിനിഷിംഗ് സ്കൂൾ. വി സ്റ്റാർട്ടഡ് വിത്ത് എ ബേസിക് ഹോം മേക്കിംഗ്, കുക്കിംഗ്, grooming. So slowly we included so many things into the finishing school, like business English, DELF, that is the French examination. Then we added the music classes, which is already run in the IS school, that is the international school. We also have the Duke of Edinburgh award scheme, which is also interesting for the girls, and which empowers the girls. It is a holistic approach. And we added yoga, so many other things, grooming. Grooming is a very important part for the girls. ഈ ഫിനിഷിംഗ് സ്കൂളിന്റെ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, give us a girl and take back a lady. അത് ആക്ച്വലി ആ കോഴ്സ് കണ്ടന്റ് കഴിയുമ്പോൾ ഇറ്റ് ഈസ് വർത്ത് ഇനഫ് ടു സേ ദ സെയിം ക്യാപ്ഷൻ. ഇറ്റ് ഈസ് ഫോർ ഓൾ ദ ഗേൾസ്, ഇറ്റ് ഈസ് ആപ്ലിക്കബിൾ ഫോർ ഓൾ ദ ഗേൾസ്. ഗിവ് എസ് എ ഗേൾ ആൻഡ് ടേക്ക് ബാക്ക് എ ലേഡി. But only for the 9 months, we have a full graduation after the course. After completing the course, they have a full
fashion design and also a fashion show along with that, which is well appreciated by the all the public and all the parents of the school, and it is a gala function. GSIS ന്റെ കാമ്പസിന് അല്പം അകലെയായി പ്രത്യേകം കാമ്പസിലാണ് ഫിനിഷിംഗ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അംഗീകാര പത്രങ്ങളും ഗുഡ്ഷെപ്പേർഡിനെ തേടിയെത്തിയിട്ടുണ്ട്. 41 വർഷം പിന്നിടുമ്പോൾ വീണ്ടും നവീകരണത്തിന്റെ പാതയിൽ പുതിയ ക്യാമ്പസിന്റെ ഒരുക്കത്തിലാണ് മാനേജ്മെന്റ്. രണ്ടായിരത്തി 2020 ഒരുങ്ങുന്ന പുതിയ ക്യാമ്പസിനെ പറ്റി. And as part of expansion from 800 we are planning to take the strength of the school to 1000. So towards that there is a whole new infrastructure that is being constructed. Fresh accommodation for about 600 students. It's going to come up in 3 dormitories, 4 floor in each dormitory, and it's going to be cubicle based. In each cubicle there'll be 4 students, so approximately 600 students that way. And the additional sports facilities that is going to come up is also massive. There's a huge indoor sports complex that is being constructed, which will have basketball, volleyball and tennis courts indoors. There's a new auditorium that's coming up that will have about a seating capacity of 1250 students. Safety of the students is also of prime importance for us. So there's some staff quarters that is being constructed on the new campus so that the staff also stay with the students there. Good Shepherd International School ine vijnanathinte pudhiya chakravalangalilekku ethikkuka enna lakshyathode.